ബലിപെരുന്നാളിനെ വരവേൽക്കാൻ നാടും നഗരവും ഒക്കെ ഒരുങ്ങുകയാണ്. വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളും പച്ചക്കറി കടകളും ഒക്കെ പെരുന്നാൾ തിരക്കിലാണ്. കോഴിക്കും ബീഫിനും പച്ചക്കറിക്കും വില കൂടിയെങ്കിലും തിരക്കിൽ ഒട്ടും പിറകോട്ട് പോയിട്ടില്ല. വസ്ത്രവിപണിയിൽ ഇപ്പോൾ ട്രെൻഡായിട്ടുള്ള മോഡലുകൾക്കാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങൾ ഞങ്ങളുമായി യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാം. നമുക്ക് വിപണിയിലെ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. കൊച്ചിയിൽ നിന്ന് അഞ്ജലി ശ്രീജിതാരാജ് ആദ്യം നമുക്ക് ഒപ്പം ചേരും. ബ്രോഡ്വേയിലാണ് അഞ്ജലി ഇപ്പോൾ നിൽക്കുന്നത്. ഗുഡ് ഈവനിങ് അഞ്ജലി, എങ്ങനെയുണ്ട്? ഞായറാഴ്ചയാണ്, നാളെ പെരുന്നാളാണ്, മൊത്തത്തിൽ അടിച്ചു പൊളിക്കാൻ മൂന്ന് ദിവസം, ശനി, ഞായർ, ഇനി നാളെ പെരുന്നാൾ ദിവസം. എങ്ങനെയുണ്ട് വിപണിയിലെ തിരക്ക്? അതെ സജിയ, സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും വലിയ പെരുന്നാൾ നാളെയാണ്. എറണാകുളം ബ്രോഡ്വേയും പെരുന്നാളിനെ വരവേൽക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞു. പെരുന്നാളിന്റെ ഭാഗമായിട്ടുള്ള ഡ്രസ്സുകളും അല്ലെങ്കിൽ വേണ്ട ആവശ്യ സാധനങ്ങളെല്ലാം രണ്ടു മൂന്ന് ദിവസം മുന്നേ എറണാകുളംകാര് ഓൾറെഡി വാങ്ങിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇപ്പോൾ ബ്രോഡ്വേയിൽ വലിയ തിരക്കാണ്. അത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അതിഥി തൊഴിലാളികളും ഇവിടെ പെരുന്നാൾ ആഘോഷിക്കാനുള്ള വസ്ത്രങ്ങളും ചെരുപ്പുകളും എല്ലാ സാധനങ്ങളും, അതായത് വസ്ത്രം മാത്രമല്ല, ചെരുപ്പ് വാങ്ങണം, പാത്രങ്ങൾ വാങ്ങണം, പിന്നെ പച്ചക്കറി, മീൻ, ഇറച്ചി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വാങ്ങാനായിട്ട് ആളുകൾ ഇപ്പോൾ ബ്രോഡ്വേയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വിപണിയും അതിലേറെ പുതിയ ട്രെൻഡുകളും എല്ലാം അപ്ഡേറ്റ് ആയി, കടകളും റെഡിയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെയുള്ള ഒരു കടയിൽ ചെന്ന് ചോദിക്കാം, ഇവിടെയുള്ള ചേട്ടന് എങ്ങനെയുണ്ട് വ്യാപാരമൊക്കെ, വിപണി എങ്ങനെ പോകുന്നു എന്നുള്ളത് അന്വേഷിക്കാം. ചേട്ടാ, അതായത് പെരുന്നാളിന്റെ ഒരുക്കങ്ങളും? ഇന്നലെ ബുദ്ധിമുട്ടില്ല, ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാണ്. പിന്നെ ഇപ്പൊ അഞ്ചുമണി ശേഷമാണ് കുറച്ച് ആൾക്കാർ കൂടിയത്. ഇനിയിപ്പോ സമയം ഇന്നുകൊണ്ട് ഒരുപാട് തിരക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് അഞ്ചുമണിക്ക് ശേഷമാണ് ആൾക്കാരില്ല, രാവിലെ ഉച്ചവരെ ആരും ഇല്ല, തീരെ ആൾക്കുറവാ. ഇപ്പോഴാണ് ആൾക്കാർ വരാൻ തുടങ്ങിയത്. അവർ ഒരുക്കത്തിന്റെ തിരക്കിലായിരുന്നു, ഇപ്പോഴാണ് ഫ്രീ ആയിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ എത്തിയ ആളുകളുണ്ട്. പെരുന്നാളെങ്ങനെ സംസാരിക്കാം? ഓക്കെ. അപ്പം എറണാകുളം ജില്ലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റാണ് ബ്രോഡ്വേ. ഈ ബ്രോഡ്വേയിൽ നിരവധി ആളുകളാണ് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട്, ഇപ്പം ഞാനിപ്പം കുറേ നേരമായിട്ട് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു ചേട്ടനാണ് പുതിയ ട്രെൻഡുകളൊക്കെ ഈ കടയിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെയുണ്ട് പെരുന്നാളിന്റെ? പെരുന്നാളിന്റെ കച്ചവടം കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. പുതിയ ട്രെൻഡുകൾ എത്തിയെന്ന് കുറെ നേരമായി വിളിച്ചു പറയുന്നു, എന്തൊക്കെയാണ്? പുതിയ ട്രെൻഡ് ഷർട്ടിലുണ്ട്, ടീഷർട്ടിലുണ്ട്, 3/4 അങ്ങനെ എല്ലാത്തിലും ട്രെൻഡ് എത്തിയുണ്ട്. ഈ മോഡലിൽ പല ബാഗ്, അങ്ങനെ എല്ലാത്തിലും പുതിയ ട്രെൻഡ്സ് ഒക്കെ എത്തിയുണ്ട്. ആളുകളൊക്കെ എത്തി തുടങ്ങിയോ? ആളുകള് രാവിലെ ഉച്ചക്ക് ഇച്ചിരി കുറവായിരുന്നു, ഇപ്പൊ വെയിലറിയപ്പോ ഇച്ചിരി കച്ചവടം ഉണ്ട്. മൊത്തത്തിൽ എറണാകുളം ബ്രോഡ്വേ ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവായി തുടങ്ങിയത്. അതിഥി തൊഴിലാളികളും മലയാളികളും എല്ലാവരും ഒന്നിച്ചെത്തുന്ന ഒരു മാർക്കറ്റ്. അഞ്ജലി, പുതിയ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ നമ്മുടെ സ്റ്റുഡിയോയിൽ കുടുങ്ങിപ്പോയ ആളുകൾക്കൊക്കെ ആ ട്രെൻഡ് ഏതാണെന്ന് അറിയാനൊരു ആകാംക്ഷയുണ്ട്. അപ്പോൾ അഞ്ജലി അവിടെ കണ്ടതിൽ അഞ്ജലിക്ക് ഏറ്റവും ട്രെൻഡിംഗ് ആയി തോന്നിയ ഒരു വസ്ത്രം കൂടി ഒന്ന് പരിചയപ്പെടുത്താം. എനിക്കിവിടെ ട്രെൻഡിംഗ് ആയി തോന്നുന്നത്, ഇപ്പൊ ഞാൻ ഇവിടെ കുറെ നേരം നിൽക്കുന്നില്ല, ഇവിടെ തന്നെയാണ് നമ്മൾ നിന്നോണ്ടിരുന്നത്, കാരണം ഉള്ളോട്ടേക്ക് നല്ല തിരക്കായുണ്ട്. ഈ ഡ്രസ്സ് കൊള്ളയാ സുജയ, എനിക്ക് തോന്നുന്നു സുജയ്ക്കും ഇത് നന്നായി ചേരും. ഓ, താങ്ക് യു. അപ്പോ എന്തായാലും എനിക്കൊരു ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് അഞ്ജലി ഒരു നല്ല ഓപ്ഷൻ കാണിച്ചല്ലേ. കളറൊക്കെ ഇഷ്ടപ്പെട്ടു? ഓക്കെ, അടിപൊളിയാണ് സുജയ. ഓക്കെ, അപ്പൊ താങ്ക് യു അഞ്ജലി, താങ്ക് യു. നമുക്കപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാം. നമ്മുടെ സുനിഷ കുറച്ച് നേരമായി കാത്തു നിൽക്കുന്നുണ്ട്. കോഴിക്കോട്ട് സാനിയും മനോമിയും രണ്ടുപേരും ഭീമാപ്പള്ളിയിലും എസ് എം സ്ട്രീറ്റിലുമായി ഇങ്ങനെ തയ്യാറായി നിൽക്കുകയാണ്. സുനിഷ എല്ലൂരിലേക്ക് ആദ്യം പോകാം. സുനിഷ, ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് സുജയ. രാവിലെ റോഡ് പണി, വൈകിട്ട് പെരുന്നാൾ, ആകെ കുശാലാണല്ലോ. തീർച്ചയായിട്ടും പെരുന്നാൾ ആഘോഷം എവിടെ വരെ ആയി എന്നത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭീമാപ്പള്ളിയിൽ വന്നത്. ഏതായാലും നേരത്തെ അഞ്ജലി പറഞ്ഞതുപോലെ കൊച്ചി പോലെ തന്നെ തലസ്ഥാനവും പൂർണ്ണമായിട്ടും ഒരുങ്ങിയിട്ടുണ്ട് എന്നതാണ്. വിപണികളൊക്കെ സജീവമായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവർ പറഞ്ഞത് ഈ ഏകദേശം വൈകുന്നേരം 5 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ, കുറച്ച് സമയം കഴിഞ്ഞാൽ വിപണി കുറച്ചുകൂടി സജീവമാകുമെന്നതാണ്. ഭീമാപ്പള്ളിയിൽ നിലവിൽ കാണാൻ കഴിയുന്നതാണ്. ഒന്നാമത് ഇസ്ലാം മതവിശ്വാസികൾ നോമ്പൊക്കെ എടുത്ത് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാവരും ഈ പുറത്തേക്ക് ഇറങ്ങില്ല. നാളെ ഒരുപക്ഷെ നല്ല തിരക്കായിരിക്കും. ബക്രീദിന്റെ ദിവസമായ പെരുന്നാൾ ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും എന്നതൊക്കെയാണ് പറയുന്നത്. അഞ്ജലി പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തും ട്രെൻഡിന് ഒട്ടും കുറവില്ല എന്നതാണ് പലയിടങ്ങളിലും പോയപ്പോൾ നമുക്ക് മനസ്സിലായത്. നമ്മൾ ഈ വസ്ത്ര കടകളിലേക്ക് പോയപ്പോൾ ഇവർ പറഞ്ഞത് പ്രേമലു, പുതിയ സിനിമകളുടെ പേരിലൊക്കെയാണ് പുതിയ വസ്ത്രങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് ഏതായാലും അനുഭവപ്പെടുന്നുമുണ്ട്. നേരത്തെ ഈ പറഞ്ഞതുപോലെ വലിയ രീതിയിലേക്ക് വിപണി സജീവമായിട്ടില്ലെങ്കിൽ പോലും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഇവർ പറയുകയും ചെയ്യുന്നത്. നമുക്ക് നല്ല തിരക്ക് ഉണ്ട്, അതിനിടയിലാണ് ഇങ്ങോട്ടേക്ക് കയറുന്നത്. ഭീമാപ്പള്ളി പരിസരത്തൊക്കെ തന്നെ പലയിടത്തും നല്ല തിരക്ക് കാണാനുണ്ടായിരുന്നു. ചേട്ടാ, എങ്ങനെയാണ് ഈ ട്രെൻഡൊക്കെ, എങ്ങനെയുണ്ട് ഭീമാപ്പള്ളിയിലൊരു?
ഭീമാപ്പള്ളി പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഭീമാപ്പള്ളി നവാബ് ടെക്സ്റ്റൈൽസിൽ വളരെയധികം കളക്ഷൻസ് കിട്ടുന്ന ഒരു ഷോപ്പാണ്. ആർക്കാർക്ക് അത്രയ്ക്കും വിലയൊക്കെ കുറച്ചാണ് നമ്മുടെ ഭീമാപ്പള്ളിയിൽ നമ്മുടെ സെയിൽ ചെയ്യാറുള്ളത്. പെരുന്നാളെ സമയത്തൊക്കെ നല്ല കളക്ഷൻസ് ഒക്കെ നമ്മുടെ ഇവിടെ കിട്ടാറുണ്ട്. നല്ല പുതിയ പുതിയ ഇത് വരുമല്ലോ, ഇപ്പൊ വസ്ത്രങ്ങളുടെ പേരുകളിൽ പോലും ഭയങ്കര കൗതുകം. ഇപ്പോഴത്തെ മോഡൽ എന്നൊക്കെ പറയുമ്പോഴ് പ്രേമലു എന്ന് പറഞ്ഞിട്ടൊക്കെ നല്ല മോഡൽസ് ഇറങ്ങുന്നുണ്ട്. പിന്നെ കോട്ട് സെറ്റ് വരുന്നുണ്ട്. പല വെറൈറ്റീസ് നമുക്ക് പറയാൻ പറ്റാത്ത അത്രയും മോഡൽസ് ഇപ്പോഴും നമ്മുടെ നവാബ് ഷോപ്പിലൊക്കെ ഉള്ളതാണ്. വിപണി സജീവമാണ്. എനിക്ക് ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്. ഇന്ന് കുറച്ചുകൂടെ കഴിയുമ്പോഴ് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആവും. അപ്പൊ നോയമ്പൊക്കെയാണ്, ഇന്ന് നോയമ്പാണ്. ഒരു മകരബ് കഴിഞ്ഞതിന് ശേഷം നല്ല തിരക്കായിരിക്കും നമ്മുടെ ഷോപ്പിൽ. ഒരു സാധനം എടുക്കാൻ പറ്റാത്ത അത്രയും തിരക്കാണ് ഇവിടെ. ഇതാണ് ഏതായാലും നോയമ്പൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് സമയം കഴിഞ്ഞാൽ വലിയ തിരക്കിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പ്രേമലുവിന്റെ കാര്യത്തിൽ ഇതാ ഇവരൊക്കെ വസ്ത്രം എടുത്ത് നിൽക്കുന്നത്. പ്രേമലു എന്നൊക്കെ ഒരു പ്രേമലു കാണാൻ എല്ലാവർക്കും ഒരാഗ്രഹമുണ്ട്. പ്രേമലു ഒന്ന് കാണിച്ചു തരാം. ഒന്ന് നമുക്ക് മുകളിലോട്ട്, തീർച്ചയായിട്ടും നമ്മളൊന്ന് മുകളിലോട്ട് പോയി ആ പ്രേമലു ഡ്രസ് ഒന്ന് കണ്ടുവരാം. ഇവർ പറയുന്നത് പോലെ നമുക്കും ആകാംക്ഷയുണ്ട്. കാരണം പ്രേമലു സിനിമ കണ്ടവർക്ക് ഇതിലെ ഏതെങ്കിലും വസ്ത്രമാണോ ഇനി പ്രേമലു എന്നൊക്കെ സംശയം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ആ പ്രേമലു ഈ പ്രേമലു കാണാൻ വേണ്ടി പോവുകയാണ്. പ്രേമലു ഡ്രസ് എടുത്ത് ഈ ട്രെൻഡ് എങ്ങനെയാണെന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അതെ, ഇപ്പൊ കാണിച്ചു തരും. സുനിഷ അയ്യല്ലൂർ അതാ പ്രേമലു കാണാൻ പടികൾ കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രേമലു എടുക്കാൻ വേണ്ടി ചേട്ടൻ പോയേക്കാൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേമലുവിനാണ് ഇവിടെ ഡിമാൻഡ് എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ താഴെ കയറിയപ്പോഴൊക്കെ ഈ പ്രേമലു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് പലരും എത്തുന്നതും കണ്ടിരുന്നു. അതുകൊണ്ട് ദാ ഇവിടെ പ്രേമലു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നവരെയും കാണാം. ചേട്ടാ ഏതാണ് ഈ പ്രേമലു? വെറൈറ്റീസ് ആണ് പ്രേമലു എന്ന് പറയുന്നത്. ലോങ് ആയിട്ട് വരുന്ന ടൈപ്പാണ്, ഗൗണ് പോലെ ഫുള്ളായിട്ട് കിടക്കും, ഫുൾ സ്ലീവ് ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്, ഷിഫോൺ ടൈപ്പ് നല്ല മെറ്റീരിയൽ. നമ്മുടെ ഒരു അടുത്തൊരു വെറൈറ്റീസ് കൂടെ കാണിച്ചു തരാം. അതല്ല, പ്രേമലു സിനിമ കണ്ട എല്ലാവരും വിചാരിച്ചത് അതിലെ ഡ്രസ്സാണ്. അത്യാവശ്യം ഇടാൻ പറ്റുന്ന ഒരു നല്ല മെറ്റീരിയലാണ്. ഈ പ്രേമലു സിനിമ കണ്ടവർ വിചാരിച്ചത് പ്രേമലു സിനിമയിലെ ഏതെങ്കിലും വസ്ത്രമായിരിക്കും ഈ പ്രേമലു എന്നാണ്. പക്ഷെ അതുമായിട്ടൊരു ബന്ധമില്ല. ഇതിൽ ആരാണ് ഈ പ്രേമലു വസ്ത്രം ഇട്ടത്? അതുമായിട്ട് ബന്ധമില്ല, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ ഇതാണ് പ്രേമലുമായിട്ട് ഇറങ്ങിയിട്ടുള്ള മോഡൽസ്. ആ ഫിലിമിൽ കാണുന്ന അത് ഇതുപോലത്തെ ഡ്രസ് ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ ഒരു ട്രെൻഡിയായിട്ട് ഇറങ്ങിയത് ഈ ഒരു മോഡലാണ് പ്രേമലു. അങ്ങനെ അവരിട്ട പേരാണ് പ്രേമലു അല്ല. പക്ഷെ ഈ പെരുന്നാളിനേതായാലും ഇവിടെ ട്രെൻഡായി മാറുന്നത് ഈ പ്രേമലു വസ്ത്രമാണ്. ഈ പ്രേമലുവിനാണ് പ്രേമലു കാണാനൊക്കെ വാങ്ങിക്കാനൊക്കെ കൂടുതൽ ആള് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. സുജ, ഏതായാലും ട്രെൻഡിൽ നിലവിൽ ഇപ്പോൾ ഭീമാപ്പള്ളിയിൽ പ്രേമലു തന്നെയാണ് ഈ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റ് ട്രെൻഡുകൾ കുറേയുണ്ട്. നമ്മൾ ഏതായാലും ഒന്നുകൂടി ഒന്ന് നോക്കട്ടെ. വിപണി ഒന്ന് സജീവമായി വരുന്നതേ ഉള്ളൂ, ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതൽ പേര് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി നോമ്പൊക്കെ കഴിഞ്ഞാൽ ഒരുപാട് പേര് എത്തുമെന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഭീമാപ്പള്ളിയിലും നേരത്തെ അഞ്ജലി പറഞ്ഞതുപോലെ കൊച്ചിയിൽ സമാനമായി തന്നെ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സുജയ, ഓക്കെ, താങ്ക് യു സുരേഷ. എന്തായാലും നമ്മൾ പ്രേമലുവിന്റെ കാര്യത്തിൽ ഒന്ന് ചമ്മിപ്പോയെങ്കിലും കുഴപ്പമില്ല. ഇതാണ് അവരുടെ ഈ പെരുന്നാളിന്റെ പ്രേമലു. അതാണ് ശരിക്കും അമിത ഇട്ട ഏതോ ഒരു ഗംഭീര ഡ്രസ്സാണെന്നൊക്കെ വെച്ച് ഞാനും വലിയ ആകാംക്ഷയിലിങ്ങനെ നോക്കി നിൽക്കായിരുന്നു. ഞാനും ചമ്മിപ്പോയി, സുനിഷയും ചമ്മിപ്പോയി. ഇനി നമുക്ക് നേരെ സാനിയ മനോമയിലേക്ക്.